എളുപ്പത്തിലൊരു ചിക്കൻ പാർട്സ് വരട്ടിയെടുത്താലോ? ഇത് ആർക്കൊക്കെ ചിക്കൻ വട്ടം കരളും വരട്ടിയത് ഇഷ്ടമാണെന്നുള്ളത് ഒന്ന് കമൻസിലൂടെ പറഞ്ഞേക്കണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് പെപ്പറൊക്കെ ഇട്ടൊന്ന് വരട്ടിയെടുത്താലോ? അപ്പോൾ അതിനായിട്ട് ആദ്യം അടുപ്പിലേക്ക് ഒരു ചട്ടി വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ കടുകിട്ട് പൊട്ടിക്കുകയാണ് വേണ്ടത്. കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതാണ് ചേർക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായി മൂത്ത് വന്നതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന 3 സവാളയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇപ്പൊ സവാളയൊക്കെ ഒന്ന് വഴണ്ടി വരാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. 10 മിനിറ്റ് അടച്ചു വെച്ച് തന്നെ വേവിക്കണം, സവാളയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരാൻ വേണ്ടി. അപ്പൊ 10 മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയും 1 സ്പൂൺ ഗരം മസാലയും 2 സ്പൂൺ കുരുമുളക് പൊടിയും 1/4 സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. പൊടികളെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന കരളും വട്ടുമാണ് ചേർക്കേണ്ടത്. ഞാനത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ പാർട്സ് വേവാനുള്ള കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഒരു 20-25 മിനിറ്റോളം നമുക്ക് അടച്ചു വെച്ച് തന്നെ വേവിക്കണം. 1/2 ഗ്ലാസ് വെള്ളവും കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം തുറന്നു നോക്കിയപ്പോഴത്തേക്കും മസാലയെല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് വെള്ളം കൂടെ ഒന്ന് വറ്റി വരണം. നമ്മൾ ഇത് വരട്ടിയാണ് എടുക്കുന്നത്. നമുക്ക് ഇത്രയും ഒരു കൺസിസ്റ്റൻസി വേണ്ട, കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആവണം. അപ്പൊ ഒരു 15 മിനിറ്റും കൂടെ നമുക്ക് തുറന്നു വെച്ച് തന്നെ വേവിക്കണം. ഇതേ നമ്മുടെ ചിക്കൻ പാർട്സ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കണം. കൂടെ എന്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.